പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നമ്മൾ ഗ്രൂപ്പ് തുടങ്ങിയ സമയത്ത് നീ ആത്മാർത്ഥതയോടെ നിരന്തരം വിട്ടിരുന്ന റോസാപ്പൂ, പച്ചത്തത്ത, ഗുഡ് മോർണിംഗ്, ശുഭരാത്രി മെസ്സേജുകൾക്ക് താഴെ ഇതിനൊരന്തമില്ലേ എന്ന് ആരോ കമൻറ്റ് ചെയ്തപ്പോഴാണ് നീ ആദ്യമായി ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആകുന്നത്. കൊക്കോകോളയിൽ എച്ച് ഐ വി രക്തമുണ്ടെന്നും ഭൂമിക്ക് നേരെ ഏതോ ധൂമകേതു പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും നിനക്ക് കിട്ടിയ വിശ്വസനീയമായ റിപ്പോർട്ടുകൾ നീ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തപ്പോൾ, എടുത്തുകൊണ്ട് പോടാന്നെ കോപ്പിലെ പോസ്റ്റ് എന്നും മറ്റാരോ കമൻറ്റ് ചെയ്തപ്പോൾ നീ വീണ്ടും എക്സിറ്റായി. കഷ്ടപ്പെട്ട് നീ ഏറ്റെടുത്ത ഐസ് ബക്കറ്റ് ചലഞ്ച് ഗ്രൂപ്പിൽ ആരും ഏറ്റെടുത്തില്ലെന്നും ഗ്രൂപ്പിൻ്റെ പേര് സേവ് അരിക്കൊമ്പ് എന്ന് മാറ്റണമെന്ന് നിന്റെ നിർദ്ദേശത്തെ ഗ്രൂപ്പിൽ ആരും ഗൗനിച്ചില്ലെന്നും പറഞ്ഞ് നീ വീണ്ടും വീണ്ടും എക്സിറ്റായി. പിന്നെ മടങ്ങി വന്നപ്പോൾ ഇവന് നാണമില്ലേ എന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ പറ്റി ആരോ ഇട്ട കമൻറ്റ് നിന്നെപ്പറ്റിയാണെന്ന് പറഞ്ഞ് നീ വന്നപോലെ തിരിച്ചുപോയി. നീ എക്സിറ്റായ സമയത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ട്രിപ്പിന് പോയെന്ന് തിരിച്ചു വന്ന് മെസ്സേജിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ നീ പിന്നെയും പോയി. പക്ഷേ ഇപ്പോൾ കൂട്ടുകാര, സാനിയ മിർസ കമൻ്റ് ചെയ്യാതെ ഞാൻ ചോറുണ്ടില്ലെന്ന് നീ എവിടെയോ ഇട്ട പോസ്റ്റിന് താഴെ ഗ്രൂപ്പിൽ നിന്ന് ഒരുത്തൻ വന്ന് അതിന് സാനിയ മിർസയ്ക്ക് മലയാളം അറിയാമോ എന്ന് ചോദിച്ചതിന് നീ എന്തിനാണ് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആകുന്നത്? നീ ഉദ്ദേശിച്ചത് സാനിയ അയ്യപ്പനെയാണെന്ന് അവൻ അറിയില്ലല്ലോ ചങ്ങാതി. പക്ഷേ കൂട്ടുകാര, നീ എക്സിറ്റ് ആകുമ്പോൾ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളും നീ തിരിച്ചു വരുമ്പോൾ വരുന്ന ഇമോജികളുമൊക്കെയാണ് നമ്മുടെ ഗ്രൂപ്പിനെ സജീവമായി നിലനിർത്തുന്നത്. നീയാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഐശ്വര്യം.